ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് സൗത്ത് പാർട്ടായ കാഹുൽ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഒരു ചെറിയ വീക്കെൻഡ് ട്രിപ്പായിട്ട് ഞാനും പിന്നെ നസീബ് മുഹമ്മദ്, പിന്നെ ഫയാസ് ചിറയിൽ, നസീബ് മുഹമ്മദ്, നസീബ് മുഹമ്മദ്, വേറെ അടുത്ത ആളായിട്ട് പാട്ടുകാരൻ മുഹസിൻ മജീദ്, എല്ലാവരോടും ചേർന്ന് നമ്മളൊരു ചെറിയ വീക്കെൻഡ് പരിപാടിയായിട്ട് ജസ്റ്റ് ഒന്ന് ട്രിപ്പ് പോകാനാണ് കാഹുൽ എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. നമുക്ക് ബാക്കിയുള്ളതെല്ലാം അപ്പോൾ നമ്മളിതാ പോകാനുള്ളതെല്ലാം സെറ്റ് ചെയ്ത് ഫുഡ്, പിന്നെ എന്താ ഫുഡ്, ടിഷ്യൂ, പിന്നെ വെള്ളം, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് നമ്മൾ പോകാനുള്ള പരിപാടിയായിട്ട് നിൽക്കുകയാണ് ഗൈസ്. നമുക്കിനി ബാക്കി അങ്ങോട്ട് കാണാം ഗൈസ്. ഈ ഗൈസ് എപ്പോഴും വരുന്നതുകൊണ്ടുണ്ടോ കുഴപ്പമുണ്ടോ ഗൈസ്? അപ്പൊ നമുക്ക് പോവല്ലേ, ചലിക്കാം. ഓക്കെ. അപ്പൊ നമ്മളെങ്ങോട്ടാണ്? 175 കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ്. അപ്പൊ നമ്മളെന്തായാലും അങ്ങോട്ട് പോകാനുള്ള അവിടുത്തെ സ്ഥലങ്ങളും എല്ലാം കാണിച്ചു തരാം ഗൈസ്. റിഹേഴ്സൽ ജീവിതമാണല്ലേ ഇത്. കോഫി കുടിക്കുന്നോ? എനിക്കൊരു കോഫി. എനിക്ക് വേണം കേട്ടോ. ചായ കുടിക്കാനായിട്ട് വിളിച്ചപ്പോ എല്ലാം കൂടെ ചാടി ഇറങ്ങിയപ്പം പറഞ്ഞ ഞാനും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിനുശേഷം ഇവിടെ നിന്ന് 2-3 കോഫിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് പോകാനുള്ളത്. രാവിലെ ഇവിടെ എത്ര മണിയാണ് മുസിനെ? 7:30 മണിയായിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ എന്തായാലും ഒരു 175 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് എത്ര മണിക്കൂർ എടുക്കുമെന്ന് അറിയത്തില്ല. ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം എന്തായാലും അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കോഫി കുടിക്കാൻ പോകാം. കോഫി നമ്മളിപ്പോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ച് അതിനുശേഷം ഇപ്പം ഇവിടെ തന്നെ കോഫി ഷോപ്പിൽ കയറി ഒരു 4-5 സാൻഡൈസും പിന്നെ 4 കോഫി ഐസുണ്ടത്. 7 days എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ലല്ലോ. 7 ദിവസം എന്ന് പറഞ്ഞാൽ എന്നാണ് പറയുന്നത്. മുക്കി കഴിക്കാണ്, വീഡിയോ എടുക്കല്ലേ. വീഡിയോയിലായതുകൊണ്ട് എന്തായാലും തരും. ക്രീമുള്ള ഞാൻ തരുമെന്നറിയാൻ ചോദിച്ചു. നീ ഈ സൈഡിൽ തന്നെ ഇട്ടോ. ഓക്കെ, സോ ഗൈസ് നമ്മൾ വിദൂരത്തതാ തണ്ണിമത്തൻ കാണുന്നുണ്ട്. അവിടെ പോയി നോക്കാം എന്ത് സംഭവിക്കും. പൈസ ഉണ്ടോ? പൈസ ഇല്ല, 5 ഉണ്ട്. 5 ഒരു തണ്ണിമത്തൻ തരുവോ? കരയാം, കാലിൽ വീഴാം. എടാ പക്ഷെ അതൊരു സീനാട്ടോ. അല്ലെങ്കിൽ തടിയും വിചാരിച്ച് അടക്കട്ടാ. ഉള്ളിലോട്ട് പോകുമ്പോ ചിലപ്പോ കാർഡ് എടുക്കുന്ന ഷോപ്സ് ഉണ്ടാവൂല. അതിനെന്തിനു നമുക്ക് പൈസ? എന്തെങ്കിലും ഇതുപോലെ ആവശ്യമൊക്കെ വന്നാലോ. കാർഡ് എടുക്കുന്ന ഷോപ്പുകളൊക്കെ ഉണ്ടോ എല്ലായിടത്തും? വിജനമായ വില്ലേജ് ഏരിയ. ഇവിടെ ഇറക്കിയാ പോരാ? എടാ ഇത് റോഡ് സൈഡ് അല്ലേ, ആ പുല്ലിലോട്ട് നിർത്തിക്കോ. അത് ഇറക്കണ്ട. Smoke shisha, play FIFA. Hey, hey, hey,
ഹബീബി ഇപ്പൊ തണ്ണിമത്തൻ മേടിക്കാൻ പോവാം. എടാ അത് വേണമെന്ന് പറഞ്ഞു. സൈഡിലൊരു തണ്ണിമത്തം ഇങ്ങനെ ഒരു ഫാം ഉണ്ട് വാട്ടർമെലിൻ്റെ. അപ്പം അവിടെ ഇറങ്ങി എന്താണ് ചോദിച്ചു നോക്കാനായിട്ട് ഇറങ്ങിയതാ. പൈസ എടുത്തു. ആ പിടിച്ചോ. ജസ്റ്റ് ഒരു തണ്ണിമത്തൻ്റെ ജസ്റ്റ് ഒരു ഫാമാണ്. ഇവിടെ മികച്ച Da, ocupați. Hai, poți? Cunoști care e bun? Vreau care bun. Tu nu cunoști? Nu cunosc. Dar de unde sunteți? Din India. India? Da. Sunteți ca Afganistan. Nu. N-am cântarul, n-am. Ce să vă cântăresc? Așa, la ochi. N-am cântar. നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ. പുള്ളിക്കാരനായോണ്ട് നടന്നു നല്ലൊരു മനുഷ്യനായിരുന്നു. അത് പുള്ളി ആയോണ്ട് പൈസക്കോ ആ പൈസ ഉണ്ട്. പക്ഷെ അത് ഒറ്റ നോട്ടാണ്. ഏയ് ഇത്രയും വലുതാണ്. അല്ല ഇരിക്കണേ എടുത്തോ. എടാ ഒരു കാര്യം പറഞ്ഞാ Sunteți cuminți gratis. Ion. Pe tine? തരാം പുള്ളി ഒരു നല്ല മനുഷ്യനാട്ടോ. പുള്ളി നമ്മളാ തണ്ണിമത്തം വെറുതെ ചോദിച്ച് പുള്ളി എവിടെ നിന്നാണ് ഇന്ത്യ എന്നാണെന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് സ്റ്റുഡൻസ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ പുള്ളി ജസ്റ്റ് ആ ഒരു തണ്ണിമത്തം ഫ്രീ ആയിട്ട് ഒന്നല്ല പുള്ളി ഇങ്ങനെ വീണ്ടും എടുത്തു എന്നുള്ള രീതിയിലായിരുന്നു. ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം അല്ലേ ഈ വാട്ടർ മെലോന്റെ കൃഷി നൈസായിരുന്നു. അമ്മ ഫ്രീ അങ്ങനെ ഫ്രീ ആയിട്ട് വരുമെന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷെ അയാൾ രണ്ടാമത്തെ എടുക്കാൻ പറഞ്ഞപ്പോ നമ്മൾ വിചാരിച്ചു ഫ്രീ ആയിട്ട് ആടാ സെറ്റ് ചെയ്യാം. കൊറേ ട്രൈ ഉണ്ടല്ലേ, നടക്കണില്ല. പ്രയാസം നിനക്കെന്തറാ സഹിക്കണല്ലോ എന്തൊരു അല്ലേ കൊറേ ഓണല്ലേ. സത്യോടെ അസൂയടാ എന്നെ ഇങ്ങനെ ഫേമസ് ആയ പ്രയാസിന്റെ ഡാൻസ് ഉണ്ട്. കൈ